Wings in the Phantom 250 899 രൂപ സ്പെഷ്യൽ ലോഞ്ച് ഓഫറിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ഗെയിമിംഗ് ഇയർബഡ് ആണ്. 1000 രൂപയ്ക്കുള്ളിൽ നമ്മളിത് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമെന്നുള്ളത് ഇന്ന് രാത്രി 7:00 ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ആൻഡ് ഓവർ വീഡിയോ ഉണ്ടാവും. അത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ആക്ച്വലി ഈ പ്രോഡക്റ്റ് ഞാൻ അൺബോക്സ് ചെയ്തിട്ട് കുറച്ച് മ്യൂസിക് ക്വാളിറ്റി ആ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് വെറുതെ ഒന്ന് ഫ്ലിപ്കാർട്ട് കയറി നോക്കിയപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റോം പ്രോ ഫസ്റ്റ് സെയിലിനെത്താൻ പോവാണ്. 2999 രൂപ സ്പെഷ്യൽ ലോഞ്ച് ഓഫർ. അതായത് 3000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ബോട്ട് സ്റ്റോം പ്രോ വാങ്ങിക്കാം. AMOLED ഡിസ്പ്ലേ ഉള്ളൊരു വാച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറപ്പായിട്ടും, പ്രത്യേകിച്ച് ബോട്ടിൻ്റെ ഒരു ബ്രാൻഡ് വേണമെങ്കിൽ ഉറപ്പായിട്ടും കണ്ണും പൂട്ടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വാച്ച് തന്നെയാണ് സ്റ്റോം പ്രോ എന്ന് പറയുന്നത്. പൊതുവെ ഏതൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്താലും അതിൻ്റെ ഒരു മെയിൻ സംഭവം അങ്ങോട്ട് പിടിച്ചിട്ട് അതിനെ വെച്ചിട്ട് ആ ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടായിരിക്കും അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുക ഒരു പ്രോഡക്റ്റ്. അതുപോലെ തന്നെയാണ് ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഡിസ്പ്ലേ, അതായത് സ്റ്റോം പ്രോയുടെ ഡിസ്പ്ലേ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റിനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതുവരെ ഇതിലെടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേ കുറിച്ചാണെങ്കിൽ പോലും ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ ഇതിനകത്ത് ഞാൻ മിസ്സിംഗ് ആയിട്ട് കണ്ടെത്തുന്നത് ബ്രൈറ്റ്നസ് എത്ര നിറ്റ്സ് ആണെന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും പിക്സൽ ഡെൻസിറ്റി വരെ 325 പിക്സൽ ഡെൻസിറ്റി എന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.78 ഇഞ്ചിന്റെ AMOLED ഡിസ്പ്ലേ ആണ്. 70% RGB കളർ ഗ്യാമറ്റും അതുപോലെ തന്നെ 70% സ്ക്രീൻ ടു ബോഡി റേഷ്യോ ആണ്. കൂടാതെ 2.5D കർവ്ഡ് ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ 60 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഒക്കെ നമുക്ക് ഇതിലുണ്ട്. കൂടാതെ 360x448 ആണ് ആ ഒരു ഡിസ്പ്ലേ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ AMOLED ആയതുകൊണ്ട് തന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇതിനകത്തുണ്ട്. എന്തായാലും അത് തന്നെയാണ് ഞാൻ വീണ്ടും പറയണത്, ഇതിൻ്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. നിങ്ങളൊരു AMOLED ഡിസ്പ്ലേ ഉള്ള ഒരു പ്രോഡക്റ്റ് നോക്കുന്നെങ്കിൽ മറ്റുള്ള വാച്ചൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ എന്താ പറയുക വെയിറ്റ് ചെയ്യേണ്ട ഇത് വാച്ച് ലോഞ്ച് ചെയ്യുന്നവരെ. ഇതിലൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുന്നത് ഫസ്റ്റ് സെയിലിന് എത്തിയിട്ടാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ ബോട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നിങ്ങൾ കയ്യിൽ കിട്ടാണ്ട് തന്നെ ഇത്രയും സ്പെക്ക് വെച്ചു മറ്റുള്ള പ്രോഡക്റ്റുകളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഏതാണെന്ന് വെച്ചാൽ 2999 നിങ്ങൾ ആദ്യം എങ്ങോട്ട് വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന രീതിക്കാണ്. അതുപോലെയാണ് ആക്ച്വലി ഈ ഒരു ഡിസ്പ്ലേയുടെ സ്പെക് റിവ്യൂവിൽ എനിക്ക് തോന്നിയത്. കൂടാതെ 700+ ആക്റ്റീവ് മോഡ്സ് ഉണ്ട്. സ്പോർട്സ് മോഡ്സ് അല്ല, ആക്റ്റീവ് മോഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ആക്ടിവിറ്റീസും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്താലും എനിക്ക് തോന്നുന്നു കാണുമായിരിക്കും. റീഡിംഗ് ആണെങ്കിൽ ഇനി റീഡിങ്ങിന് ആക്ടിവിറ്റി ഇതിനകത്ത് ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, റൈറ്റിങ്ങിനും ആക്ടിവിറ്റി ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും 700+ ആക്റ്റീവ് മോഡ്സ് നമുക്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ആക്ടിവിറ്റി ചെയ്താലും അതിൻ്റെ ഒരു ഹിസ്റ്ററിയും അല്ലെങ്കിൽ അനാലിറ്റിക്സും ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ SAP ചാർജർ ആണ്. സോ ജസ്റ്റ് ഒരു 30 മിനിറ്റ്സ് ചാർജ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാച്ച് ചാർജ് ആവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ക്രിക്കറ്റ് പ്രേമി ആണെങ്കിൽ ക്രിക്കറ്റ് സ്കോർസ് നമുക്ക് ലൈവായിട്ട് നമുക്ക് ഇതിൽ കാണാൻ പറ്റും ഇന്റർനെറ്റോട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ. കൂടാതെ ഫിറ്റ് ടു വിൻ എന്ന് പറഞ്ഞിട്ട് ട്രാക്ക് യുവർ മൂവ്സ്, ഫൈൻഡ് യുവർ ഫിറ്റ്നസ് പാർട്ട്ണർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു നോയ്സിൽ ഞാൻ ഈ ഒരു ഫൈൻഡ് യുവർ ഫിറ്റ്നസ് ബഡ്ഡി എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് നമ്മൾ ചാലഞ്ചസ് ഒക്കെ വെച്ചിട്ട് കൂട്ടുകാരൊക്കെ ചാലഞ്ചസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഫിറ്റ്നസ് നമുക്ക് കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. കൂടാതെ സെഡൻഡറി ആൻഡ് മെൻസ്ട്രുവൽ സൈക്കിൾ അലേർട്സ് ഉണ്ട്. കൂടാതെ 24 hours ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ്, SpO2, സ്ലീപ്പ് മോണിറ്ററിംഗ്, പൊതുവെ മറ്റുള്ള സ്മാർട്ട് വാച്ചുകളിൽ കാണുന്ന പോലെ ഇതിലും അതൊക്കെ തന്നെ ഉണ്ട്. IP68 ഡസ്റ്റ് സ്വെറ്റ് ആൻഡ് സ്പ്ലാഷ് റെസിസ്റ്റന്റോട് കൂടിയിട്ടാണ് ഈ ഒരു വാച്ച് നമുക്ക് ലഭ്യമാകുക. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡ്രിസ്ലിംഗിലും അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് യൂസ് ചെയ്താലും അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. കൂടാതെ IP68 ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഷവറിൽ പോകണമെങ്കിലും വേറെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. എന്നാൽ സ്വിമ്മിങ്ങിന് ഡൈവിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ബ്രെത്ത് നമുക്കിതിലുണ്ട്. അതുപോലെ തന്നെ വെതർ ഇതിനകത്തുണ്ട്. കൂടാതെ 100-ൽ പരം വാച്ച് ഫേസസ് ഇതിലുണ്ട്. ബ്ലാക്ക്, ഗ്രേ, ബ്ലൂ എന്നിങ്ങനെ 3 കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ലഭ്യമാകാൻ പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ അങ്ങോട്ട് ഈ ഒരു സ്റ്റോം പ്രോയിൽ റിവീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. വീണ്ടും പറയാനുള്ളത് ഡിസ്പ്ലേ കുറിച്ച് എന്തായാലും ടോട്ടലി ഒരു 90% അവർ ഇവിടെ അങ്ങോട്ട് റിവീൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഡിസ്പ്ലേയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ച് AMOLED ഡിസ്പ്ലേ ഉള്ള ഒരു ബോട്ടിൻ്റെ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്റ്റോം പ്രോയിലേക്ക് പോകുന്നതിൽ ഒരു കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇതുവരെ ബോട്ടിൻ്റെ ഒരു സ്മാർട്ട് വാച്ച് അൺബോക്സ് ചെയ്യാത്തതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് OSനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് പറയാറില്ല. എന്നാലും ഇപ്പോൾ സ്പെക് വെച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ ഒക്കെ അത്യാവശ്യം നല്ല ഒരു പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ബോട്ട് സ്റ്റോം പ്രോയിനെ കുറിച്ചുള്ള ഏകദേശം ധാരണ നിങ്ങൾക്ക് ലഭ്യമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോടെ ജസ്റ്റ് ഷെയർ ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.